നമസ്കാരം, പ്രസ് ലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ, അരുമക്കിളിയോ നേരോ നേരോ വെറുതെ പുനകം പറയാതെ. ഈ ഗാനം ആലപിക്കാത്ത മലയാളികൾ നന്നേ കുറവാണ്. വിപ്ലവ വീര്യം സിരകളിലൂടെ ഒഴുകുകയും വിപ്ലവത്തിൻ്റെ കനലുകൾ നെഞ്ചിൽ സൂക്ഷിക്കുന്നവർക്ക് ഈ വിപ്ലവ സിനിമാ ഗാനം എന്നും മധുരമേറിയതാണ്. ഈ ഗാനം ഒരു ബംഗാളി ആലപിച്ചാൽ എങ്ങനെയിരിക്കും? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവ നേതാവ് കൂടിയാകുമ്പോൾ. അത് പശ്ചിമ ബംഗാളിലെ സെറാംപൂരിൽ നിന്ന് മത്സരിക്കുന്ന CPM സ്ഥാനാർത്ഥി ദീപ് സിതാദർ ആലപിച്ചതാണ് മലയാളികളുടെ സ്വന്തം ഗാനമായ നമ്മൾ കൊയ്യും വയലെല്ലാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ഗാനവും ഗാനമാലപിച്ച ദീപ് സിതയും വൈറലാണ്. ഈ ഗാനം ദീപ് സിതാദർ ആലപിച്ച് വൈറലായതോടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ലാൽ സലാം 100 പൂക്കളെ എന്ന ഗാനവും ദീപ് സിതാദർ ആലപിച്ചിട്ടുണ്ട്. SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായ ദീപ് സിതാദർ സെറാംപൂരിൽ നിന്നുള്ള ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ്. മെയ് 20-ാം തീയതി നടന്ന 5ാം ഘട്ടത്തിലാണ് സെറാംപൂരിൽ പോളിംഗ് നടന്നത്. രാജ്യത്ത് നടന്ന വിവിധ വിദ്യാർത്ഥി സമരങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു ദീപ് സിത. LGBTQ വിഭാഗത്തിൻ്റെ കാതലായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലൂടെ നിരന്തര പോരാട്ടങ്ങൾ നടത്തിവരുന്നു. 2020 ഒക്ടോബർ 2-ന് നടന്ന ഗ്ലോബൽ ഇന്ത്യൻ പ്രോഗ്രസീവ് പാനൽ ലിസ്റ്റിൽ ഒരാളായിരുന്നു അവർ. ഇന്ത്യയിലെ ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി ദൃശ്യമാധ്യമങ്ങളിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ഒരു പാനലിസ്റ്റായി എത്താറുണ്ട്. ബംഗാളിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പുതിയ മുഖമെന്നാണ് ദി വയർ അവളെ വിശേഷിപ്പിച്ചത്. ഹൗറ ജില്ലയിലെ ഡോജൂരിൽ 3 തവണ നിയമസഭാംഗമായ MLA പത്മ നിരീധറിൻ്റെ ചെറുമകളാണ്. ബംഗാളി പിന്നണി ഗായിക ശോഭാൻ ഗാംഗുലിയുടെ അടുത്ത ബന്ധു കൂടിയാണ് അവർ.